ഇപ്പോഴും ഈ ചെകുത്ത വണ്ടി തന്നെയാണോ കറക്കം? വേറെ വണ്ടിയില്ലാഞ്ഞിട്ടൊന്നല്ലോ, എന്തോ അയാൾക്ക് അതിനോട് അറ്റാച്ച്മെന്റ്. എന്ത് അറ്റാച്ച്മെന്റ്? കഷ്ടം. കാണുന്നോ? വേണ്ട വേണ്ട, ഞാൻ വിളിച്ചോളാം. ഓക്കെ, പോട്ടെ. ഹാപ്പി അല്ലടാ? നെക്കി പിടിച്ചോ. പഠിച്ചോ. ഇതൊക്കെ കാണുമ്പോ പിന്നെ എങ്ങനെയാണ് മച്ചാനെ വണ്ടി പണിയാണ്ടിരിക്കാൻ തോന്നുന്നത്? ഇതുള്ള സന്തോഷമാണ്. നീ കാല കൊടുത്തോ, ചുമ്മാ കൊടുക്കാൻ കൊടു, കാല കൊടുക്ക്. ആ കൊടുത്തു. ഇതൊക്കെ ഒരു സന്തോഷം. ഒരു ഹോണുടെയും അടിച്ചോ. എടാ ഇത് പുറത്തിപ്പോ കൊണ്ടുപോകാൻ പറ്റില്ല, മറ്റേ MVD നോക്കിയിരിക്കണ, അല്ലെങ്കിൽ തന്നെ ഒരു ഡ്രൈവ് കൊണ്ടുവരുന്നു. എന്തായാലും അടുത്ത വർഷം കൊണ്ടുപോകാൻ തന്നെ.